ഹലോ ഗായ്സ്! ഇന്നലെ നിങ്ങളവിടെ മഴയുണ്ടായിരുന്നോ? ഇന്നലെ ഞങ്ങളിവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ പറമ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് പണിക്കാരുണ്ടായിരുന്നു. മഴയൊക്കെ 2, 3 വട്ടം കിട്ടിയതുകൊണ്ട് തന്നെ ഇവിടെ ചപ്പുണ്ടായിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ചായച്ചപ്പ്. അപ്പോൾ ചായച്ചപ്പ് കാണാത്തവരൊക്കെ കുറേ പേരുണ്ടാവും. നമ്മൾ ചായ കുടിക്കുന്ന ചായപ്പൊടി നമ്മൾ ഈ ചായച്ചപ്പിൽ നിന്നാണ് ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ചേച്ചി ചപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ ഒരു കയ്യിലൊരു പിടുത്തമാകുമ്പോൾ അവർ ആ മടിയിലോട്ട് ഇടും. ഏകദേശം ഒരു 6, 7 കിലോ ഒക്കെ ഉണ്ടാവും ഒരു മിടി അവരിടുമ്പോൾ. ഒരു ചേച്ചി താഴെ എടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം 3 ആൾക്കാർ വന്നിരുന്നു. അടുത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തോന്നുന്നു 3 പേരും 3 മൂലയ്ക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.